ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതുകൊണ്ട് ഈ നിൽക്കുന്ന ഈ ഐറ്റത്തെ ഒന്ന് ഗ്രൂം ചെയ്യണം. ഇവൻ്റെ ഈ സ്കിൻ ഇൻഫെക്ഷൻ കാരണം നമുക്ക് ഈ കാണുന്ന ഹെയറും എല്ലാം ഒന്ന് ട്രിം ചെയ്ത് കളഞ്ഞിട്ട് ഇവനെ ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം വേണം ഇതിനുള്ള ട്രീറ്റ്മെൻറ്റ് തുടങ്ങാൻ. കുറച്ച് മോശം അവസ്ഥയിലൊക്കെ നിന്ന ഒരു ഒട്ടകമായിരുന്നു ഇവിടെ ഇപ്പോൾ നമ്മുടെ നജീം ബ്രോ. നമ്മൾ കഴിഞ്ഞ ആടിൻ്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ആടിൻ്റെ ഗ്രൂമിങ്. അപ്പോൾ അവിടുത്തെ നജീം ബ്രോ ആ ഒരു മോശം അവസ്ഥയിൽ നിന്നൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് ഒന്ന് റെഡിയാക്കി എടുക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് അതിനെ ഹെൽപ്പ് ചെയ്യുന്ന രീതിയിൽ ഇതൊക്കെ ഒന്ന് ഫുള്ള് ട്രിം ചെയ്യാൻ പോവാം. ഈ കടിക്കുമെന്നൊക്കെ കേട്ടിട്ടുണ്ട് ഈ ഒട്ടകം അടുത്ത് ചെല്ലുമ്പോഴത്തേക്ക്. ഇയാൾ പ്രശ്നമൊന്നുമില്ലെന്നാണ് നജീം ബ്രോ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും നമുക്കൊന്ന് ട്രിം ചെയ്ത് വൃത്തിയാക്കാം. നജീം ബ്രോ ഒരു ഒട്ടകത്തിൻ്റെ ഗ്രൂമിംഗ് ഉണ്ട് ഒന്ന് വരണമെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് കൗതുകമായിരുന്നു. ഒട്ടകത്തെ ഗ്രൂം ചെയ്തിട്ടില്ല, അത് ഗ്രൂം ചെയ്യാൻ കിട്ടുന്നതിൻ്റെ ഒരു സന്തോഷം, അടുത്ത് കാണാൻ പറ്റുന്നതിൻ്റെ ഒരു സന്തോഷം, അതൊക്കെ ആയിരുന്നു ആദ്യം വിളിച്ചപ്പോൾ എനിക്ക് തോന്നിയിരുന്നത്. പക്ഷേ നമ്മുടെ ഇവിടെ വന്ന് നോക്കിയപ്പോഴത്തേക്ക് അതിൻ്റെ കണ്ടീഷൻ വളരെ മോശമായിരുന്നു. നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും അതിൻ്റെ ഒരു നമ്മൾ ശരിക്കും കണ്ടിട്ടുള്ള ഒട്ടകങ്ങളൊന്നും ഇങ്ങനെയല്ല, നല്ല രീതിയിലുള്ള കണ്ടീഷനിൽ നിൽക്കുന്ന ഒട്ടകങ്ങളെയാണ് നമ്മൾ എപ്പോഴും കണ്ടിട്ടുള്ളത്. പക്ഷേ ഇത് നോക്കിയേ, ഫുള്ള് അതിൻ്റെ സ്കിന്നെല്ലാം വളരെ മോശമായി, ആ ഒരു ഹെയറെല്ലാം വളരെ മോശമായി, ഈ ഒരു ചൊറിച്ചിലൊക്കെ ആയിട്ടാണ് അത് നിൽക്കുന്ന. ആ ഒരു ഇൻഫെക്ഷൻ കാരണം അത് കണ്ടിന്യൂസ് ആയിട്ട് ചൊറിഞ്ഞുകൊണ്ടാണ് നിൽക്കുന്നത്. മുഖമൊക്കെ നോക്കിയാൽ തന്നെ അറിയാം തീരെ അതിന് രോമങ്ങളില്ല. ആ ഒരു ഫുള്ള് ബോഡി ആണെങ്കിലും വല്ലാത്തൊരവസ്ഥയിലും എന്തായാലും നമുക്കിതിനെ ഒന്ന് ട്രിമ്മൊക്കെ ചെയ്ത് ഒന്ന് സ്കിന്നെല്ലാം ഒന്ന് റെഡിയാക്കി വൃത്തിയാക്കി എടുക്കണം. ഇതാണ് ശരിക്കും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒട്ടകങ്ങളെന്ന് വേണേൽ പറയാം. ഞാൻ ദുബായിലായിരുന്ന സമയത്ത് സലാലയ്ക്ക് ഒരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വെച്ച് കണ്ട ഒട്ടകങ്ങളാണ് ഇതൊക്കെ. യു എയിലും കണ്ടിട്ടുണ്ട്. അവരെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഇത്രയും ഒട്ടകങ്ങളുണ്ടെങ്കിൽ അതിനെ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് അതിന് വേണ്ടുന്ന ഫുഡും കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ടാണ് അവർ വളർത്തുന്നത്. പിന്നെ ആ ഒരു ക്ലൈമറ്റ് കണ്ടീഷനും അതിന് ഓക്കെ ആണല്ലോ. അവർ അതിനെ ഇറച്ചിക്കും പാലിനുമൊക്കെ വേണ്ടിയിട്ടാണ് വളർത്തുന്നതെങ്കിലും അവരതിന് പ്രോപ്പറായിട്ടുള്ള ഫുഡും അതിൻ്റെ മെയിൻ്റനൻസും കാര്യങ്ങളെല്ലാം നല്ല രീതിയിലാണ് ചെയ്യുന്നത്. അതിൻ്റെ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് അവർക്കറിയാം. ഇത്രയും ഒട്ടകങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിലും നമുക്കൊരു സ്കിൻ ഇൻഫെക്ഷനോ അങ്ങനെ ഹെൽത്തി അല്ലാത്തൊരു ഒട്ടകത്തെ പോലും നമുക്കിതിനകത്ത് കാണാൻ പറ്റത്തില്ല. ആ രീതിയിലാണ് അവിടെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ട്രിം ചെയ്യാൻ പോകുന്നതിന് മുന്നേ ഈ ഒട്ടകത്തെ ഇരുത്തേണ്ട കാര്യമുണ്ട്. അപ്പോൾ ഇരുത്താൻ വേണ്ടിയിട്ട് നമ്മൾ കാല് കെട്ടിയാണ് ഇരുത്തിയേക്കുന്നത്. ഇതിനങ്ങനെ ഇരുന്ന് ശീലമൊന്നും ഇല്ലാത്തതുകൊണ്ട് അത് ഇരുന്നേ പറ്റുള്ളൂ. എന്നാലേ നമുക്കത് ഈ പുറത്തൊക്കെയുള്ള ഇത്രയും നല്ല കട്ടിയുള്ള രോമം നമുക്ക് ട്രിം ചെയ്ത് കളയാനായിട്ട് പറ്റുള്ളൂ. അതുകൊണ്ടാണ് അവൻ്റെ കാല് രണ്ടും കെട്ടി നമ്മൾ ഇരുത്തിയേക്കുന്നത് കേട്ടോ. അല്ലാതെ അതിനെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. അപ്പോൾ എന്തായാലും നമുക്കിത് ഫുള്ളായിട്ട് ട്രിം ചെയ്ത് കളയണം. അതുകൊണ്ട് നല്ല രീതിയിലുള്ള തിക്കായിട്ടുള്ള കോട്ടാണ് ഇത്. കുറച്ച് ടൈം എടുക്കും. ഇത് അകത്തോട്ട് നോക്കിയാൽ അറിയാം നല്ല രീതിയിലുള്ള ഡാൻഡ്രഫും സ്കിന്നെല്ലാം ഡ്രൈ ആയിട്ട് പല രീതിയിലുള്ള പ്രശ്നങ്ങളും ഉണ്ട്. അപ്പോൾ ഇത് ട്രിം ചെയ്ത് കളഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിലൊന്നും മെഡിസിൻ അപ്ലൈ ചെയ്യാനോ ഒന്നും പറ്റത്തില്ല. ഇത് ഫുള്ള് ട്രിം ചെയ്ത് കളഞ്ഞിട്ട് നമുക്ക് ഡോക്ടറെ വിളിച്ച് കാണിച്ച് ഇതിൻ്റെ സ്കിന്നിൻ്റെ പ്രശ്നങ്ങളെല്ലാം നമുക്ക് നോക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിന് നമ്മുടെ ക്ലിനിക്കിൽ നിന്നുള്ള ഡോക്ടർ വരും. ആദ്യം നമുക്ക് ഇതിനെ ഫുള്ള് ട്രിം ചെയ്യാം. അതായത് ഒട്ടകത്തിൻ്റെ ഗ്രൂമിങ്ങിന് വിളിച്ചപ്പോഴത്തേക്ക് നമ്മളിതുവരെ ചെയ്തിട്ടില്ല. ദുബായിലൊക്കെ ആയിരുന്ന സമയത്ത് ദൂരെ നിന്ന് കണ്ടിട്ടുണ്ട്, കുറേ ഒട്ടകങ്ങളൊക്കെ കണ്ടിട്ടുണ്ടെന്നല്ലാതെ ഇതിൻ്റെ അടുത്ത് പോവുകയോ തൊട്ടിട്ടോ ഒന്നുമില്ല. അപ്പോൾ അതിൻ്റെ ഒരു പേടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു ധൈര്യത്തിന് വേണ്ടിയിട്ട് നമ്മുടെ ആശാനെയും കൂടെ കൂടെ കൂട്ടിയിട്ടുണ്ട്. പുള്ളിയാണ് നമ്മുടെ ഒരു ധൈര്യം. എന്തായാലും നമുക്ക് ഇതിനെ ട്രിം ചെയ്ത് തുടങ്ങാം. കെട്ടി നിർത്തിയേക്കുന്നതിനുള്ള ഇനി പല കമൻറ്റുകളും നമ്മൾ കാണാൻ പോകുന്നതേ ഉള്ളൂ. അത് ഞാൻ പറഞ്ഞു എന്തുകൊണ്ടാണെന്നുള്ളത്. അതല്ലാതെ അത് ഇരിക്കത്തില്ല, നമുക്കതിനെ പ്രോപ്പറായിട്ട് ട്രിം ചെയ്യാൻ പറ്റത്തില്ല. അവൻ ചാടി എഴുന്നേക്കൊക്കെ ചെയ്യും. എന്തായാലും നമുക്ക് ഐശ്വര്യമായിട്ട് അവനെ ട്രിം ചെയ്ത് തുടങ്ങാം. ഫുള്ള് ഹെയറെല്ലാം ട്രിം ചെയ്ത് വൃത്തിയാക്കി എടുക്കണം. നിങ്ങൾക്ക് ഇപ്പം തന്നെ കാണുമ്പോഴത്തേക്ക് അതിൻ്റെ സ്കിന്ന് കണ്ടാലും മനസ്സിലാവും ഫുള്ള് ഡാൻഡ്രഫാണ്, നല്ലതുപോലെ ഡ്രൈ ആണ്. അവിടെ ഇവിടെയൊക്കെ അത് ഈ റാഷസിൻ്റെ ഒക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, ചൊറിഞ്ഞിട്ടുമൊക്കെ അതിന് ചെറിയ മുറിവുകളൊക്കെ ഉണ്ട്. എന്തായാലും ഈ ഇത് മൊത്തം ട്രിം ചെയ്ത് കളഞ്ഞാലേ നമുക്ക് പ്രോപ്പറായിട്ട് അതിന് മരുന്ന് അപ്ലൈ ചെയ്ത് അതിൻ്റെ സ്കിന്നെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുള്ളൂ. നെക്സ്റ്റ് ആ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് വരുന്ന ഹെയർ എന്നൊക്കെ പറയുന്നത് ആ സ്കിന്നും ഹെൽത്തി ആവും. അവൻ്റെ ആ ഒരു ഹെയർ ആ ഒരു കോട്ടൊക്കെ നല്ല രീതിയിൽ വൃത്തിയായിട്ട് ഹെൽത്തി ആയിട്ട് വളർന്നു വരും. അതിനോടൊപ്പം തന്നെ പ്രോപ്പറായിട്ടുള്ള ഫുഡും ഈ ഒരു ഒട്ടകത്തിന് കൊടുക്കേണ്ടതായിട്ടുണ്ട്. നല്ല രീതിയിലുള്ള ഫുഡ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ തന്നെയും ഇങ്ങനെ അത് നല്ല രീതിയിൽ മെലിഞ്ഞു പോവും, ഇങ്ങനെയുള്ള സ്കിന്നിലൊക്കെ പല പ്രശ്നങ്ങൾ വരും. അതെന്തായാലും നജീം ബ്രോ പ്രോപ്പറായിട്ട് ചെയ്യുമെന്ന് ഉറപ്പാണ്. നമ്മുടെ ഒരു ജോലി എന്ന് പറയുന്നത് ഇതിനെ ഹെയറെല്ലാം ഒന്ന് ട്രിം ചെയ്ത് വൃത്തിയാക്കി കൊടുക്കുക എന്നുള്ളതാണ്. ഡോഗിനും കാറ്റ്സിനും മാത്രമൊന്നുമല്ല, എല്ലാ മൃഗങ്ങൾക്കും അതിൻ്റേതായ കെയർ, അതിൻ്റെ ആവശ്യമായിട്ടുള്ള കെയർ കിട്ടുന്നതായിട്ടുണ്ട്. അതിന് ആവശ്യമായിട്ടുള്ള നല്ല രീതിയിലുള്ള ഫുഡുകൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ അതിന് വരും. അതിനൊന്നും നമ്മളൊരു കാരണക്കാരൻ ആവാതിരിക്കുക എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നമ്മൾ ഏതൊരു മൃഗത്തെ വളർത്തിയാലും അതിനെ നല്ല രീതിയിൽ വളർത്തുക, നോക്കാൻ പറ്റുമെന്നുള്ള സമയമുണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിന് ഫുഡുകളും കാര്യങ്ങളും എല്ലാം കൊടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ മാത്രം വളർത്തുക.
എന്തായാലും കുറച്ച് പാടാണ് ഇവൻ്റെ ഈ ഒരു ഹെയർ ട്രിം ചെയ്ത് എടുക്കുക എന്നുള്ളത്. ഒരുപാടുണ്ട്, നല്ല രീതിയിൽ നമ്മുടെ ഡോഗ്സിൻ്റെ കൂട്ടൊന്നും അല്ല, നല്ല രീതിയിൽ തിക്കാണ്. നമ്മുടെ ഈ ഒരു ട്രിമ്മർ എന്ന് പറയുന്നത് അത്യാവശ്യം ക്ലിപ്പർ എന്ന് വേണമെങ്കിൽ പറയാം, ഒരു അനിമലിനെ യൂസ് ചെയ്യുന്ന ക്ലിപ്പർ തന്നെയാണ്. ഡോഗ്സിനൊക്കെ യൂസ് ചെയ്യാം, ഒട്ടകങ്ങൾക്കും അല്ലെങ്കിൽ കുതിരകൾക്കും ചെമ്മരിയാടിനുമൊക്കെ യൂസ് ചെയ്യുന്ന ഹെവി ഡ്യൂട്ടി ക്ലിപ്പേഴ്സ് വേറെയുണ്ട്, അത് ഈ ക്ലിപ്പറല്ല. പക്ഷേ ഇത് വെച്ച് നമുക്ക് ആ ഒരു ഹെനിഗർ എന്ന് പറയുന്നൊരു ബ്രാൻഡ് നല്ല ബ്രാൻഡാണ്, ആ ഒരു മോട്ടർ നല്ലതായതുകൊണ്ട് നമുക്കത് നല്ല രീതിയിൽ ക്ലിപ്പ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. പക്ഷേ പ്രോപ്പർ ക്ലിപ്പർ എന്ന് പറയുന്നത് ഹെവി ഡ്യൂട്ടി ക്ലിപ്പർ തന്നെ ഉപയോഗിച്ചിട്ടാണ് ഇതെല്ലാം ക്ലിപ്പ് ചെയ്യേണ്ടത്. പക്ഷേ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും നല്ല രീതിയിൽ അത് ക്ലിപ്പ് ചെയ്ത് വരുന്നുണ്ട്. ഇവൻ്റെ ഈ ഹമ്പിലാണ് ആ ഒരു ഒട്ടകത്തിൻ്റെ മുഴയുണ്ടല്ലോ, അവിടെയാണ് കുറച്ച് നല്ല രീതിയിൽ തിക്കായിട്ടുള്ള ഈ ഹെയർ ഉള്ളത്. അത് കുറച്ച് പാടാണ് ട്രിം ചെയ്തെടുക്കാനായിട്ട്, അത് കുറച്ച് ടൈം എടുക്കും. എന്തായാലും ഒരു 1.5 മണിക്കൂർ എടുക്കുമെന്ന് തോന്നി ഇത് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആവാനായിട്ട്. അപ്പോൾ ആ ഒരു ഹമ്പിൻ്റെ അല്ലെങ്കിൽ ആ ഒട്ടകത്തിൻ്റെ ഒരു മുഴയുടെ കാര്യം പറയുമ്പോഴത്തേക്ക് നമ്മൾ പണ്ടൊക്കെ വിചാരിച്ചിരുന്നത് അത് ഫുള്ള് വെള്ളമാണെന്നാണ്. മരുഭൂമിയിലെ കപ്പൽ എന്നാണല്ലോ നമ്മൾ ഈ ഒട്ടകങ്ങളെ വിളിക്കുന്നത്. അത് അവരുടെ ആ ഒരു മരുഭൂമിയിൽ നടക്കാനായിട്ട് പറ്റുന്ന രീതിയിലുള്ള പാദങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് അങ്ങനെ വിളിക്കുന്നത്. പിന്നെ അവർക്ക് ആ ഒരു ഹോട്ട് ക്ലൈമറ്റിലൊക്കെ സർവൈവ് ചെയ്യാനും പറ്റും, അതുകൊണ്ടൊക്കെയാണ് നമ്മൾ അങ്ങനെ വിളിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒട്ടകങ്ങൾ കൂടുതലായിട്ടുള്ളത് മരുഭൂമിയിലാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ഹമ്പിൽ ഏറ്റവും കൂടുതൽ, അതായത് ആ ഒരു മുഴയിൽ ഏറ്റവും കൂടുതൽ സ്റ്റോർ ചെയ്ത് വെക്കുന്നത് വെള്ളമാണ്, അതുകൊണ്ടാണ് ആ ഒരു മുഴയുള്ളതെന്നൊക്കെ നമ്മൾ പണ്ടേ കേട്ട് വരുന്നൊരു കാര്യമാണ്. പക്ഷേ അതങ്ങനെയല്ല, ആ ഒരു മുഴയിൽ അവർ കഴിക്കുന്ന ഫുഡിനകത്തു നിന്നൊക്കെയുള്ള ഫാറ്റാണ് സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ മാമൽസിൽ ഏക ഒരു ജീവി ഒട്ടകം മാത്രമാണ് ഒരു സ്പോട്ടിൽ സ്റ്റോർ ചെയ്ത് വെക്കുന്നത്, ഫാറ്റ് സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. അതിൻ്റെ ഒരു കാര്യമെന്ന് വെച്ചാൽ ഡെസേർട്ടിൽ അവർക്ക് എപ്പോഴും എപ്പോഴും ഫുഡ് കിട്ടണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആഴ്ചകളോളം ചിലപ്പോൾ മാസങ്ങളോളം ഫുഡ് കിട്ടാത്ത അവസ്ഥ വരും. ആ ഒരു കാര്യം കൊണ്ട് അവരാ ഫുഡിൽ നിന്ന് കിട്ടുന്ന ഫാറ്റെല്ലാം അവർ ആ ഒരു പ്ലേസിൽ സ്റ്റോർ ചെയ്ത് വെക്കും. ആ ഒരു ഹമ്പെന്ന് പറയുന്നത് ആ ഒരു ഫാറ്റ് സ്റ്റോർ ചെയ്യാനുള്ളൊരു പ്ലേസാണ്. ഇത് എനിക്ക് തോന്നുന്നു പലർക്കും ഇപ്പോൾ പുതുതായിട്ട് അറിയാവുന്നൊരു കാര്യമായിരിക്കും, വെള്ളമാണ് സ്റ്റോർ ചെയ്ത് വെക്കുന്നതെന്നാണ് നമ്മൾ പണ്ട് മുതലേ കേട്ട് വരുന്നത്. ഞാനും അങ്ങനെയാണ് വിശ്വസിച്ചിട്ടുണ്ടായിരുന്നത്, എന്നാൽ അതങ്ങനെയല്ല. അങ്ങനെയാണെങ്കിൽ ഇവർ ഈ മരുഭൂമിയിലായതുകൊണ്ട് വെള്ളം കിട്ടാത്ത അവസ്ഥയിൽ വെള്ളത്തിന് എന്ത് ചെയ്യുമെന്ന് നമുക്കൊരു ഡൗട്ട് വരും. അതിൻ്റെ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഇവരുടെ ബോഡി ഫുള്ള് യുണീക്കായിട്ടുള്ള ബ്ലഡ് സെൽസാണ് അവർക്ക് ആ ബോഡി ഫുള്ളുള്ളത്. ആ ഒരു ഹമ്പിലും ആ ഒരു ബ്ലഡ് സെൽസ് ഉണ്ട്. ആ ഒരു ബ്ലഡ് സെൽസിനകത്ത് ഇവർ കുടിക്കുന്ന വെള്ളം സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പറ്റും. ആ ഒരു ബ്ലഡ് സെൽസ് ഇലാസ്റ്റിക് ആയതുകൊണ്ട്. അപ്പോൾ ഇവർക്കൊരു ഏകദേശം ഈ ഒരു ക്യാമലൊക്കെ വെള്ളം കുടിക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും ഭയങ്കര ഫാസ്റ്റായിട്ടാണ് ഇവർ വെള്ളം കുടിക്കുന്നത്. ഒരു 10 മിനിറ്റ് കൊണ്ടൊക്കെ ഒരു 100 ലിറ്ററൊക്കെ കുടിച്ച് തീരുന്ന രീതിയിലാണ് ഇവരുടെ ഒരു വെള്ളം കുടി. അപ്പോൾ അത്രയും വെള്ളം ആ ഒരു ബ്ലഡ് സെൽസിൽ ഫുൾ അവരുടെ ബോഡി ത്രൂ ആയിട്ട് അവർക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനുള്ളൊരു കഴിവും ഈ ക്യാമലിനുണ്ട്. അതൊക്കെയാണ് ഇവരെ ഹൈഡ്രേറ്റ് ആയിട്ട്, അതായത് ആ ഒരു ഹോട്ട് ക്ലൈമറ്റിൽ മരുഭൂമിയിലൊക്കെ നിൽക്കുമ്പോഴത്തേക്ക് അവരെ അത് സഹായിക്കുന്നത്, വെള്ളം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ തന്നെ. പിന്നീട് ഒരു പ്രത്യേകത, ആ ഒരു ഹമ്പിൽ ഫാറ്റ് സ്റ്റോർ ചെയ്ത് വെക്കുന്നത് കൊണ്ട് തന്നെ ഒരുപാട് വെയിലടിക്കുമ്പം, മരുഭൂമിയിൽ നല്ല ചൂടാണല്ലോ, വെയിലടിക്കുന്ന സമയത്ത് അവരെ ആ ഒരു ഹീറ്റിൽ നിന്ന് സംരക്ഷിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ബോഡി, നമ്മുടെ ശരീരത്തിൽ എല്ലാ ഭാഗത്തും ഫാറ്റ് സ്റ്റോർ ചെയ്യപ്പെടും. അതുകൊണ്ട് നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തും ഈ ഫാറ്റ് ഉള്ളതുകൊണ്ട് ഹീറ്റ് പുറത്തു പോകാനായിട്ട് പാടായിരിക്കും. അത് ക്യാമലിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ഹമ്പിലായതുകൊണ്ട് ബാക്കി ഭാഗത്തൂടെ ഹീറ്റ് പുറത്തു പോവുകയും അവർ ആ ഒരു ഹോട്ട് ക്ലൈമറ്റിൽ നിൽക്കുമ്പോഴത്തേക്ക് കുറച്ചും കൂടെ കൂളറായിട്ട് നിൽക്കാനായിട്ട്, ലോവർ ബോഡി ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് അവർക്ക് പറ്റും. അങ്ങനെ പല പല പ്രത്യേകതകളും നമ്മുടെ ഈ ഒരു ഒട്ടകത്തിനുണ്ട്. ഒട്ടകങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോഴത്തേക്ക് ഞാനതൊക്കെ പറഞ്ഞതേ ഉള്ളൂ. പക്ഷേ നമ്മുടെ ഇവൻ്റെ കാര്യമെന്ന് പറയുന്നത് ഇവന് ഫുഡും വെള്ളവും കെയറും കിട്ടാത്തതിൻ്റെ ഒരു അവസ്ഥയാണ്. അവൻ്റെ ബാക്കിയുള്ള പ്രശ്നങ്ങളൊന്നും ഒരു പ്രശ്നമേ അല്ല. അവൻ്റെ ഒരു ഹമ്പെന്ന് പറയുന്ന ഭാഗത്തൊക്കെ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഫാറ്റല്ല, എല്ല് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇനി ഫുഡൊക്കെ കഴിച്ച് ശരിക്കും പറഞ്ഞാൽ ഇനി ഒരു ഒട്ടകത്തിൻ്റെ ഷേപ്പ് മാത്രമേ ഉള്ളൂ. ആ ഒരു ഹെൽത്തും കാര്യങ്ങളും ആ ഒരു കോട്ടും ഒക്കെ വരുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു ഫുള്ള് ലുക്ക് വരുള്ളൂ. അതെന്തായാലും വളരെ പെട്ടെന്ന് തന്നെ വരും. നമ്മുടെ ഇതെല്ലാം ക്ലിപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് അവൻ്റെ ട്രീറ്റ്മെൻറ്റ് തുടങ്ങി എത്രയും വേഗം തന്നെ അവൻ്റെ അസുഖങ്ങളും എല്ലാം മാറി സ്കിന്നെല്ലാം റെഡിയായി അടിപൊളിയായി നമ്മൾ വീണ്ടും ഒരു വീഡിയോ ഇടുന്നതായിരിക്കും. അങ്ങനെ അവൻ്റെ ഓൾമോസ്റ്റ് ബോഡിയിലെ ഹെയർ ഫുള്ള് ട്രിം ചെയ്ത് കളഞ്ഞു. ഇനി കാലിലെ ഹെയറുകളാണ്, അപ്പോൾ അതിനെ നമുക്ക് എണീപ്പിച്ച് നിർത്തിയിട്ടാണ് അത് ട്രിം ചെയ്യേണ്ടത്. പിന്നെ അവൻ്റെ മുഖത്ത് കുറച്ച് ഭാഗങ്ങളിൽ കുറച്ച് ഹെയർ ഉണ്ട്, അതെല്ലാം ട്രിം ചെയ്ത് കളയണം. ബാക്കി ഭാഗം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഫുള്ള് കറുത്തൊരു വല്ലാത്ത രീതിയിലായിട്ടുണ്ട്. ഇതവൻ കടിക്കാൻ വന്നതെന്നല്ല, എനിക്ക് തോന്നുന്നു ആ ട്രിമ്മറിൻ്റെ സൗണ്ട് കേട്ടിട്ട് അവൻ പേടിച്ചതായിരിക്കും കേട്ടോ. എന്തായാലും ഇതുവരെ പ്രശ്നങ്ങളൊന്നുമില്ല, കടിക്കാനൊന്നും വന്നിട്ടില്ല, അതിനുള്ളൊരു അറ്റംപ്റ്റ് പോലും അവൻ ചെയ്തിട്ടില്ല. വളരെ പാവമായിട്ടുള്ളൊരു ഒട്ടകമായിരുന്നു. ആ കാല് കെട്ടിയിട്ടേക്കുന്നത് അവനൊരു കുറച്ച് കംഫർട്ടബിൾ അല്ല, അത് നമുക്കറിയാം. പക്ഷേ അവൻ
ഇത് ട്രിം ചെയ്യുന്ന സമയത്ത് ചാടി ചാടി എണീക്കുകയൊക്കെ ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കിത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് അത് കെട്ടി വെച്ചേക്കുന്നത്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞോളി, ഇനി അത് കണ്ടിട്ട് നമ്മൾ അതിനെ മോശമായിട്ട് ട്രീറ്റ് ചെയ്തു എന്നൊന്നും ആരും പറയണ്ട. അതിനൊരു നല്ല രീതിയിൽ വരാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മളങ്ങനെ ചെയ്തേക്കുന്നത്. ആ രീതിയിൽ വേണം നിങ്ങളിത് എടുക്കാനായിട്ട്. ഷുവറായിട്ട് നമ്മളതിനെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകുമല്ലോ. എന്തായാലും അവൻ്റെ ഒരു 70-80% ട്രിമ്മിങ് എല്ലാം കഴിഞ്ഞു. ഇനി ബാക്കി ആ കഴുത്തിലെയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ആ ഒരു ചുളുങ്ങിയിരിക്കുന്നത് കൊണ്ട് കുറച്ച് പാടാണ് ഈ ഏരിയയൊക്കെ ചെയ്യാനായിട്ട്. അങ്ങനെ ഇതും കൂടെ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് അവൻ്റെ കാലിലെ കെട്ടൊക്കെ അഴിച്ച് എണീപ്പിച്ച് നിർത്തിയിട്ട് കടിക്കും ചവിട്ടും എന്നുള്ള പേടിയൊന്നുമില്ല. ഇപ്പം അവൻ ഓക്കെ ആണ്. അപ്പം ബാക്കി ഇനി ആ ഒരു കാലിലേക്ക് ഒന്ന് ട്രിം ചെയ്ത് റെഡിയാക്കണം. അതും കൂടെ കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ അവൻ്റെ ഗ്രൂമിങ് എന്ന് പറയുന്നില്ല, ക്ലിപ്പിങ്ങും ഫുള്ള് കഴിഞ്ഞു. ഗ്രൂമിങ് എന്ന് പറയുമ്പോഴത്തേക്ക് പിന്നെ വാഷിങ്ങും കാര്യങ്ങളും എല്ലാം വരുള്ളൂ. ഇതിപ്പോൾ നമ്മൾ ക്ലിപ്പിങ് മാത്രമേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ അവൻ്റെ ക്ലിപ്പിങ് ഫുള്ള് കഴിഞ്ഞ് അവനെ ഇനി നമുക്കൊന്ന് റെഡിയാക്കിയെടുക്കണം. ഞാൻ കുഴഞ്ഞു കേട്ടോ, നമ്മുടെ ആശാനാണ് സനൂഷ് ബ്രോയാണ് ഈ കാലും ഭാഗങ്ങളും എല്ലാം ക്ലിപ്പ് ചെയ്യുന്നത്. ഒരു മണിക്കൂറെങ്കിലും അവൻ്റെ ബോഡി ക്ലിപ്പ് ചെയ്യാനായിട്ട് നമ്മൾ എടുത്തിട്ടുണ്ടാകും. ഇനി ബാക്കി ഭാഗങ്ങളൊക്കെ തീർന്ന് വരുമ്പോഴത്തേക്ക് ഒരു അരമണിക്കൂറും കൂടെ വേണം. അങ്ങനെ അത് അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, നമ്മുടെ ഒട്ടകത്തിൻ്റെ ഗ്രൂമിങ്. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നി, നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും, അല്ലെങ്കിൽ ഇതിനെ ട്രീറ്റ് ചെയ്യാനായിട്ട് ഇതിനെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാവുന്നവർക്ക് ടിപ്സ് പറയാനുണ്ടെങ്കിൽ ഷുവറായിട്ടും കമൻറ്റ് ചെയ്യാം. നമ്മുടെ ഒട്ടകത്തിൻ്റെ ഹെയർ ഫുള്ള് നമ്മൾ ട്രിം ചെയ്താണ്ട് വൃത്തിയാക്കിയിട്ടുണ്ട്. നജീം ബ്രോയെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, നമ്മളൊരു ആടിൻ്റെയൊക്കെ ഗ്രൂം ചെയ്ത വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടാവും. പുള്ളിയുടെ ആയിരുന്നു ആട്. അപ്പോൾ പുള്ളിയാണ് ഈ ഒട്ടകത്തിൻ്റെയും ഓണർ എന്ന് പറയുന്നത്. നജീം ബ്രോ, ഇത് വന്നപ്പോഴേ ഇങ്ങനെയായിരുന്നു ഈ ഒട്ടകം? അത് ഹൈദരാബാദിൽ നിന്ന് വന്നതാണ്. അപ്പൊ നമ്മുടെ നാട്ടിൽ വരുമ്പം പൊതുവെ ഇങ്ങനെ ഒരു സ്കിൻ പ്രശ്നം വരാറുണ്ട്. ഓക്കെ, അപ്പൊ നമ്മള് മൊത്തം ട്രിം ചെയ്തിട്ട് റെഡിയാവും. ഒരു എത്ര സമയമൊക്കെ എടുക്കും ഏകദേശം? ഒരു മാസം കൊണ്ട് നല്ല രീതിയിൽ ഹെയർ കിളിച്ചു വരും. അപ്പോൾ നമുക്ക് ഇതിനെ ഹെയർ ഒക്കെ ഒന്ന് കിളിപ്പിച്ച് ഇതിൻ്റെ അസുഖം എല്ലാം മാറ്റിയിട്ട് നമുക്ക് വീണ്ടും ഇവർക്കൊന്ന് കാണിച്ചു കൊടുക്കണം കേട്ടോ. അപ്പം അടിപൊളി. പിന്നെ നമ്മുടെ ആശാനെ നമുക്കറിയാമല്ലോ, ഞാനും നമ്മുടെ സനൂഷ് ബ്രോയും കൂടെ ആണ് ഇത് ട്രിം ചെയ്തത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുറച്ചൊരു ധൈര്യത്തിനാണ് പുള്ളിയായിട്ട് വന്നത്. എന്തായാലും രണ്ടുപേരും കൂടെ ഒരു 1.5 മണിക്കൂർ എടുത്ത് കാണും ഇല്ലയോ, പരിപാടി കഴിഞ്ഞിട്ടുണ്ട്, ഫുള്ള് ട്രിം ചെയ്ത് വൃത്തിയാക്കി. അങ്ങനെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു പ്രശ്നമില്ല, ബിഫോർ ആഫ്റ്റർ ഫോട്ടോ ഒക്കെ ഇടാം. ഞങ്ങൾക്കും പ്രശ്നമില്ല, ഒട്ടകത്തിനും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അധികം പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നും ഇല്ലാതെ അയാളുടെ ട്രിമ്മിങ്ങും കാര്യങ്ങളെല്ലാം നല്ലോണം ചെയ്തിട്ടുണ്ട്, ഫുള്ള് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റാണ്. ഡോക്ടറായിട്ട് നമുക്കൊന്ന് വരണം, ഇതിനെ കൊണ്ടുവന്ന് കാണിക്കണം. എന്തായാലും അവൻ്റെ ഫുള്ള് ക്ലിപ്പിംഗ് എല്ലാം കഴിഞ്ഞ് അവൻ ഹാപ്പിയാണ്, അവന് ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. ഇനി അവൻ്റെ ട്രീറ്റ്മെൻറ്റും എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് അവൻ്റെ ഫുള്ള് റെഡി ആയിട്ടുള്ളൊരു വീഡിയോ വീണ്ടും ചെയ്യാം. നമുക്ക് ഇതേപോലൊരു പെറ്റ്സ് റിലേറ്റഡ് വീഡിയോ ആയിട്ടും ഗ്രൂമിംഗ് വീഡിയോ ആയിട്ടൊക്കെ വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.